ഓം ശ്രീ ഗം ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീ സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേശ്വരവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ. ശ്രീരാമ രമാപദേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. അധ്യാത്മരാമായണം സുന്ദരകാണ്ഡത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും ഹൃദ്യപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സുന്ദരകാണ്ഡത്തിൻ്റേതൊഴികെ രാമായണത്തിലെ കാണ്ഡങ്ങളുടെ പേരുകൾ വസ്തു സൂചകങ്ങളാണ്. സുന്ദരകാണ്ഡം എന്ന പേര് എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് പൗരസ്ത്യരും പാശ്ചാത്യരുമായ പണ്ഡിതന്മാർ അനേകം വാദമുഖങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ലങ്കയുടെ ആ മനോഹര വർണ്ണനയും കാവ്യാത്മകമായ ഭാഗങ്ങളും ഉള്ളതിനാലാണ് ഈ പേര് സുന്ദരകാണ്ഡമെന്ന് നൽകിയിട്ടുള്ളത്. ഏറ്റവും കാൽപ്പനിക സൗന്ദര്യമുള്ള കാണ്ഡമായതിനാലാവും രാമനും സീതയ്ക്കും ആനന്ദകരമായ സംഭവങ്ങൾ ഉള്ളതുകൊണ്ടുമാണ് ഈ പേര് വന്നതെന്നും ചിലർ പറയുന്നുണ്ട്. സുന്ദര പദത്തിന് വാനരൻ എന്ന അർത്ഥമുണ്ടെന്ന് വി സീതാരാമയ്യ ചൂണ്ടിക്കാട്ടുന്നു. അതേപോലെ നഷ്ടാർത്ഥ സൃപുനർലാഭ സുന്ദര പരികീർത്തിത എന്ന പ്രമാണമനുസരിച്ച് കാണാതായ സീതയെ കണ്ടുകിട്ടുന്ന കഥാസന്ദർഭം അടങ്ങിയതിനാൽ സുന്ദരകാണ്ഡം എന്ന പേര് വന്നു എന്നുള്ള അഭിപ്രായവും ഉണ്ട്. പിന്നെ സുന്ദരന് വാനരൻ എന്ന അർത്ഥമുണ്ടെന്നും ഹനുമാന്റെ സമുദ്രാലംഘനവും സീതാദർശനവും ലങ്കാദഹനവും മറ്റുമാണ് ഈ കാണ്ഡത്തിലെ പ്രതിപാദ്യം എന്നതിനാലും കാണ്ഡസംജ്ഞ അന്വർത്ഥമാകുന്നുവെന്നും മറ്റും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും സുന്ദരകാണ്ഡം കേൾക്കാം. സകല ശുഗകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാരസർവസ്വമേ. കഥയ മമ കഥകൾ അതിസാദരം കാഗോസ്തലീലകൾ കേട്ടാൽ മധീവര. കിളിമകളോടതി സരസംമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം. കളമൊഴിയും അഴകിനോടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊള്ളുകെന്നരുളി ചെയ്തു. ഹനുമാന്റെ സമുദ്രലംഘനം. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢചരണ നളിനയുഗളം മുദാ
മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോടു അമിതബലസഹിതം മുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശന്നഹം മതിച്ച ഫലം അംബരേ. മാനേന പോകുന്നിദാശരേശാലയെ അജതനയ ശരസമം അധിക സാഹസ. അദ്യൈവ പശ്യാമി രാമപത്നീമഹം അഖില ജഗത് അധിപനോടു വിരവോടറിയിപ്പനിങ്ങു. അദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോ അസ്മിയഹം. പ്രണതജന ബഹു ജനന മരണഹരനാമകം. പ്രണതജനൂ ബഹുജനന മരണഹരനാമകം. പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണജല നിധിയെ വിരവോടു കടക്കും. ആ ജന്മനാ കിം പുനഃ തസ്യ ദൂതോസ്മിയഹം. തദനു മമ ഹൃദി സപതിരഘുപതിർ അനാരദം. തസ്യാങ്കുലീയവും മുണ്ടു ശിരസി മേ. കിമപി നഹി ഭയം മുദതി സപതി തരിതും. നിങ്ങൾക്കീശപ്രവരരെ ഖേദിയായി ഖേദുമേ. ഇതി പവനതനയൻ ഉര ചെയ്തു വാലും നിജം ഏറ്റം ഉയർത്തിപ്പരത്തി കരങ്ങളും. അതിവിപുലകള തലവും മാർജവം ആക്കി നിന്നു ആകുഞ്ചിതാംഗ്രിയായി ഊർധ്വാനയനായി. ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കും ആലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പതക പതിരിവ പവനസുധന്നത വിഹായസ. ഭാനുബിംബാംഭയാ പോകും ദശാന്തരെ. അമരസമുദ്ദയം മനില തനയ ഫലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം. തഥാ സുരസയോടു പവനസുതസുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതം അനിലജം മതിബലങ്ങൾ അറിഞ്ഞതി സൂക്ഷ്മദൃശാവരിക എന്നതു കേട്ടവൾ. ഗഗനപഥി പവനസുതജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തത് സന്നിധൗ മേവിനാൾ. കഠിനതരം അലറിയവൾ അവനോടുര ചെയ്തിതു. കണ്ടീലയോ ഭവാൻ എന്നെ കബീവര. ഭയരഹിതം ഇതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചിതീശ്വരൻ. വിധിവിഹിതം അശനം ഇതു നൂനമത്യത്വയാ. വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്കനി. മമ വദന കുഹരം അതിൽ വിരവിനോടു പൂകനീ. മറ്റൊന്നോർത്തു കാലം കളയായി കേടോ. സരസം മിതീരഭസതരം അതനു സുരസാഗിരം. സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹം അഖില ജഗത്തധിപൻ അമരഗുരു ശാസനാൽ. ആശുസീധാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശീചര പുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാശ്വാ വരുന്നതും ഉണ്ടു ഞാൻ. ജനകനരപതി ദുഹിതൃചരിതം അഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരം അതിൽ അപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൂക്കിടുവൻ.
ആനൃതം മകതളിരിൽ ഒരു പൊഴുതും അറിവീലഹം ആശുമാർഗം ദേവി ദേവി നമോസ്തുതേ. തദനു കപികുല വരനോടവളും മുര ചെയ്തിതു. ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ മനസി തവ സുദൃഢം വിധിയതി സബദം സാദരം വാപിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലം ഉടലും ഒരു യോജന ആയാമമായി ആശുഘനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദന വിവരമോടനാകുലം. അത്ഭുതമായി 5 യോജനാ വിസ്തൃതം പവനതനയനും അതിനു ധടിതി 10 യോജനാ പരിമിതി കലർന്നു കാണായോരനന്തരം നിജമനസി ഗുരു കുതൂകമോടു സുരസയും തഥാ നിന്നാളിരുപതു യോജന വായുമായി മുഖകുഹരം അതിവിപുലം ഇതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലം മലം വിദയം അമലൻ അരുതുജയം ആർക്കും 50 യോജന വാപിളർന്നീടിനാൾ. അതു പൊഴുതു പവനസുതൻ അതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായുൾപ്പൂക്കരുളിനാൻ. തദനു ലഘുതരം അവനും മുരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാധാവേ നമോസ്തുതേ. ശരണം മിഹ ചരണ സരസിജയുഗളം മേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമനദശാന്തരേ പേർത്തും ചിരിച്ചു പാഞ്ഞു സുരസയും. വരിക തവ ജയം മതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ളവണ്ണം മുധാ രഘുപതിയോടഖിലം അറിയിക്ക തത്കോപേന രക്ഷോഗണത്തെയും ഒക്കെയൊടുക്കണം. അറിവതിനോ തവ ബലവിവേകഭേകാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതം അഖിലം അവൾ അവനോടറിയിച്ചു പോയി. നിർജ്ജരലോകം ഗമിച്ചാൾ സുരസയും. പവനസുധന്നത ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൻ. ചെന്നു നീ സൽക്കരിക്കേണം കഭീന്ദ്രനെ സഗര നരപതി തനയരെന്നേ വളർക്കയാൽ സാഗരം എന്നു ചൊല്ലുന്നിതെല്ലാവരും. തദ്ഭീജന ഭവാൻ അറികരാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ. ഇടയിൽ ഒരു പതനമിവനില്ല തത്കാരണാൽ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയൻ അമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയന്നഹം അറിക കഭീവീരനി എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരഭസം മയക്കയാൽ വന്നു ഞാൻ സാധവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകെടോ. അമൃതസമജലവും അതിമധുരമധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ. അലം അലം വിധരുധരുധുരാമകാര്യാർത്ഥമായി
ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്കെന്നതും പേർത്തു മറ്റൊന്നു ഭവിക്ക എന്നുള്ളതും അനുചിതം മിതറിക രഘുകുല തിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരു തൊന്നുമേ. വിഗതഭയം മിനി വിരവോടിന്നു ഞാൻ പോകുന്നു. ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതൻ ഇവയും മുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനും അനിലസമം ഉഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിൽ അതിഗംഭീരദേശാലയെ സന്തതം വാണെഴും ഛായാഗ്രഹണിയും സരിതദിപനുപരി പരിചോടു പോകുന്നവൻ തന്നിഴല്ലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതു പൊഴുതു മമ ഗതി മുടക്കിയതാരെന്നതു അന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവു അംഘ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴല്ലതു പിടിച്ചു നിർത്തി കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദന പുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കഭീന്ദ്രനും. ദശവദന നഗരം അതിവിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുലഫലകുസുമ ദലയുധവിടഭിസാംകുലം വല്ലീകുലാവൃതം പക്ഷിമൃഗാനിദം മണികനകമയം അമരപുരസദൃശം അംബുദീ മധ്യേ ത്രികൂഢാചലോപരി മാരുതി. കമലമകൾ ചരിതം അറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരുപമം. കനകവിരചിതം അതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോടു ധടുതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജ്ജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജ്ജരവൈരീപുരം ഗമിച്ചിടിനാൻ.